Ladies and gentlemen, let's unbox Rolex. Bolt, Fire-Boltt എന്ന് പറയുന്ന കമ്പനിയുടെ പുതിയ വാച്ച്. ഞാൻ ഇന്ന് ഇപ്പില്ല, അത് വിത്തിൻ മിനിറ്റ്സ് സെക്കൻഡ്സിൽ ഞാനത് മേടിച്ചു. ഇന്ത്യാസ് നമ്പർ 1 സ്മാർട്ട് വാച്ച് ബ്രാൻഡ് ഇൻ 2022 എന്നാണ് പറയുന്നത്. സത്യമാണ് കേട്ടോ, ഇന്ത്യയിലെ നമ്പർ 1 ആണ് Fire-Boltt ഈ വെയറബിൾ സീരീസിൽ. സാംസങ് ഒന്നും അല്ല, Fire-Boltt ആണ്. കൂടുതലും പറ്റിക്കൊന്നും വേണ്ട കേട്ടോ, ഒരു കോപ്പിയൊക്കെ അടിക്കും. അതൊക്കെ അത്രേ ഉള്ളൂ. പക്ഷെ ഇത് കിഡിലാണ്, കിഡിലെ. കവറിൻ്റെ അകത്ത് വേറെ കവർ, ഇതിൻ്റെ അകത്തും വേറെ കവർ. വിക്കി കൗശല്, ധോണി, കയറ അദ്വാനി, ലൈഗറും ഉണ്ട് കേട്ടോ. ഇതാണ് Fire-Bolttന്റെ പേരെന്തരടേ, പേര് മറന്നു കേട്ടോ, ഒറ്റ മിനിറ്റ്. ബ്ലിസാർഡ്, Fire-Boltt ബ്ലിസാർഡ് എന്നാണ് എൻ്റെ പേര്. കിയറ ചേച്ചിയാണ് ഫ്രണ്ട് ഇരിക്കുന്നത്. 120 സ്പോർട്സ് മോഡ് ഉണ്ട്. മെറ്റൽ ബോഡിയാണ് പറഞ്ഞത്. മോനെ ഒറ്റ നോട്ടത്തിലാണ് റോളക്സ് മാറി. പിന്നെ മെറ്റൽ ബോഡി, ബ്ലൂടൂത്ത് കോൾ, IP60 വാട്ടർ റെസിസ്റ്റന്റ്, വെള്ളത്തെ കൊണ്ടുവിടാം. PO2 മോണിറ്ററിംഗ്, ഓക്സിജൻ ലെവൽ. എൻ്റെ പുനഃ ജാം പാക്ഡേ. എത്ര രൂപ എന്നറിയോ? 3500 അങ്ങനെ എന്തോ ആയതടാ, 3500 4000 എന്തോ. സ്ലീപ്പ് മോണിറ്റർ, മെറ്റൽ വാച്ച് വിട്ട് കിടന്നുറങ്ങാൻ എന്ത് രസമാണെന്നറിയോ? സൂപ്പറാണ്. ലൈറ്റ് നമ്മളെ നെഞ്ചിടിപ്പൊക്കെ ഉണ്ടല്ലോ, കൃത്യമായിട്ട് പറഞ്ഞു. സ്റ്റെപ്പ് കൗണ്ട് നടക്കണതും, നമ്മൾ എക്സിക്യൂട്ടീവ് ആണല്ലോ, നമ്മൾ മറ്റേ ഓഫീസിലൊക്കെ നടന്നു പോകുമല്ലോ നമ്മളിങ്ങനെ വെൽ ഡ്രസ് ചെയ്തിട്ട്, അതൊക്കെ കൗണ്ട് ചെയ്യും. പൊളിക്കാം എന്തായാലും, സെറ്റ് സാധനമാണ്. അപ്പോൾ ബാക്കിലും ഉണ്ട് ഫീച്ചേഴ്സ്. ക്യാമറ കൺട്രോൾ, മ്യൂസിക് കൺട്രോൾ, സ്മാർട്ട് നോട്ടിഫിക്കേഷൻ പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളെ ഫോണുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ അതിൽ വരും. അതാണ് സംഭവം. വെതർ അപ്ഡേറ്റ്സ്, മഴ പെയ്യോ എന്ന് മാനത്ത് നോക്കണ്ട, ഫോൺ വാച്ച് പറയും. അലാം, ഡിസ്പ്ലേ 32.5 മില്ലിമീറ്റർ, 1.2 ഇഞ്ച് ഡിസ്പ്ലേ. ആമലഡ് അല്ല കേട്ടോ. അത് ഷോ ആകുമോ? ഇപ്പോൾ ആമലഡ് കൊടുക്കായിരുന്നു. ഇപ്പം എല്ലാം നമുക്ക് ഈ കാശ് കൊടുക്കാൻ പറ്റില്ല. ട്രെയിനിങ് മോഡ്, വാക്കിങ്, റണ്ണിങ്, സൈക്ലിങ്, സ്കിപ്പിങ്, ക്ലൈംബിങ്, ടെന്നീസ്, ഫുട്ബോൾ. ഫുട്ബോളൊക്കെ കളിക്കാൻ പോവാം. മെറ്റൽ വാച്ച് വിട്ടുണ്ട് ഫുട്ബോളൊക്കെ കളിക്കാൻ കേട്ടോ. iOS-ഉം ആൻഡ്രോയിഡും ആയിട്ട് സപ്പോർട്ടുണ്ട്. ഞാൻ മൊത്തം ബ്ലറായി. ഐ ആം ബാക്ക്. സോ iOS കോമ്പാറ്റബിളും ആണ് ഗൈസ്. എൻ്റെ മോനെ ഓളി സാധനം കണ്ടാ മക്കളെ. ആ സ്റ്റിക്കർ ഊളയാണെങ്കിലും വാച്ചിൻ്റെ ഒരു ലുക്ക് കണ്ട, ഒരു എടുപ്പ് കണ്ട. ഇത് കൈ കെട്ടിയിട്ട് നടന്നാൽ എങ്ങനെ ഇരിക്കുമെന്നറിയോ? റോളക്സ് ആണ്, റോളക്സ്. എൻ്റെ ദൈവമേ, വാച്ച് ഇവിടെ ഇരിക്കട്ടെ, വേറെ എന്തെങ്കിലും കൊണ്ടാൽ നോക്കട്ടെ കേട്ടോ. ഇത് പൊളിച്ച് വെക്കുമ്പം ചാർജിങ് കേബിളും. എന്തൊരു സാധനം, ഉള്ളി കണ്ണി ഇളക്കാനുള്ള മെഷീൻ. ഇടം വില കൂടിയ വാച്ച് തരൂലടാ ഈ സാധനം. ദാറ്റ് ഈസ് ഓസം Fire-Boltt, ദാറ്റ് ഈസ് ഓസം. ഫ്രീ 3 months ഗാന സബ്സ്ക്രിപ്ഷൻ. 1 year വാറണ്ടി കാർഡ്. സർപ്രൈസ്. ഓല, യു ഹാവ് വോൺ എ ഫ്രീ മൂവി ടിക്കറ്റ്. താങ്ക് യു സോ മച്ച് Bolt ഫോർ ഗിവിംഗ് മീ എ ഫ്രീ ടിക്കറ്റ്. പുതിയ സിനിമ ടിക്കറ്റൊക്കെ കിട്ടിയടാ. ഷോ, എനിക്ക് വയ്യ. പൊളി ഓഫറുകൾ തന്നെ. നമ്മളൊരു പല്ല് തേക്കണ പോലത്തെ ചാർജറാണ് കേട്ടോ. നൈസ്. ഓ വാവ്, ലുക്ക് അറ്റ് ദിസ് ബ്യൂട്ടിഫുൾ വാച്ച്. പവർ ഉണ്ടോ? ഇതേമേ ഇതൊന്നും കറങ്ങൂലേ? കറങ്ങും. ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ചാർജ് ഇല്ലയോ? ഹേയ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, അങ്ങനെ അത് ഓണായിരിക്കുകയാണ്. കാണാൻ റെഡിയല്ലേ? ഇതാണ് റോളക്സ്. അവൻ പേര് ഡില്ലി, മനസ്സിലായ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓഫ് ആയിക്കൊണ്ടിരിക്കട്ടെ. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഇല്ല, ആംബുലഡ് അല്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ പല വാച്ച് ഫേസസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ആപ്പുണ്ട്, ഡാഫിറ്റ് എന്നാണ് എൻ്റെ പേര്. ഇതാണ് ഡാഫിറ്റ്. ഇവിടെ നമ്മുടെ വാച്ചിൻ്റെ പല വാച്ച് ഫേസസ്, പല വാച്ച് ഫേസസ് ആഡ് ചെയ്യാൻ പറ്റും. കേരള അദ്വാനിൻ്റെ വാച്ച് ഫേസ് ഉണ്ടിട്ട് എന്തിന്? എനിക്ക് ധോണിയുടെ വേണം. അപ്പം എന്ത് ചെയ്യും? അതാണ് എൻ്റെ ചോദ്യം. പിന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാം. ഫോണ്, മെസ്സേജ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം. പിന്നെ ഷട്ടർ, ഫോണിൻ്റെ ക്യാമറ, അതായത് വാച്ച് വെച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും നമ്മുടെ ഫോണിൻ്റെ ക്യാമറ. അപ്ഗ്രേഡ്, ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഒക്കെ വന്നു കേട്ടോ. കെട്ടിയോ കേട്ടോ. ജീഷോക്കെ അറിയിപ്പോൾ സസ്ത റോളക്സ് വന്നപ്പോഴാണ് ജീഷോക്ക് കിടന്ന് കളിയണത്. എടേ വഴിയോരത്തിലൊക്കെ മറ്റേ ഈ വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് മറ്റേ സ്റ്റീൽ വാച്ച് കിട്ടാൻ കിട്ടില്ലേ, അതേ ഫീലാണ് കേട്ടോ ഈ വാച്ചിൽ വരണ. മറ്റോ സൽമാൻ ഭായ് ഹോ ഗയാ, ലൈക്ക് യുനോ സൽമാൻ ഖാനായി ഞാൻ. ഫ്രീക്കിംഗ് ഓസം ബ്രോ, ലൈക്ക് ലുക്ക് അറ്റ് ദാറ്റ്. കട്ട ബ്രൈറ്റ്നസ് ഒക്കെയാണ് കേട്ടോ. ബ്രൈറ്റ്നസ് ഒക്കെ കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം. ഹൗ ഡു ലൈക്ക് ഹൗ കണ്ടോ ഡയൽ കറക്കുമ്പോൾ വാച്ച് ഫേസ് മാറണ കണ്ടാ? ഇത് കൊള്ളാം, സൂപ്പർ വാച്ച് ഫേസ്. ബ്രോ, yeah man, it's my new smart watch in stainless steel.
ശരിയാണ്. 3500 രൂപയ്ക്ക് പിന്നെന്തോന്നും 15,000 വരെ ഇത് വരുമോ? ഇത്രയും പറഞ്ഞാൽ എന്നാ ഭാഗ്യം. ലൈക്ക് ദിസ്. ഇത് പക്ഷേ കുറച്ച് നേരം കൂടി ഇത് കിട്ടുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇത് പെട്ടെന്ന് അനഞ്ഞു പോകണം. ടോർച്ചൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റിങ്സിൽ ഗെയിം, സ്റ്റോപ്പ് വാച്ച്, ഫോണൊക്കെ വിളിക്കാൻ പറ്റും. ബ്ലൂടൂത്ത് കോളിംഗ്, ഏതൊരു വാച്ചിലെയും പോലത്തെ ബ്ലൂടൂത്ത് കോളിംഗ് ഇതിലും ഉണ്ട്. പക്ഷേ ഇത് എത്രത്തോളം പ്രാക്ടിക്കലായിട്ട് ആൾക്കാർക്ക് അത് ഡിസ്പ്ലേ ക്വാളിറ്റിയൊക്കെ വൻ ശോകമാണ്. ബിക്കോസ് ലൈക്ക് ആമുലേഡ് അല്ലാത്തതിൻ്റെ ഒരു എന്താ ഫോനെ ഇറങ്ങി വാ. ഈ ആമുലേഡ് ഡിസ്പ്ലേ അല്ലാത്തതിൻ്റെ വളരെ ശോകാവസ്ഥ ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാം. ലൈക്ക് ഒരു പക്ക ലോ എൻഡ് ചൈനീസ് സാധനം എന്നാൽ പെട്ടെന്നൊരു നോട്ടത്തിൽ നമുക്ക് ഒരു ലുക്കൊക്കെ തോന്നുന്നുണ്ട്. കറുത്ത ഇതൊക്കെ വരുന്നുണ്ട്, കറുപ്പും സിൽവറും വരുന്നതുകൊണ്ട് ആ ഒരു ലുക്ക് വരുന്നുണ്ട്. പക്ഷേ വളരെ ലോ ക്വാളിറ്റി ചെയിനൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ചെയിൻ ഒരാളെ സാധനമൊക്കെ തന്നുണ്ട് കേട്ടോ. റോളക്സിൽ പോലും ഇല്ല. അപ്പോൾ ഹാർട്ട് റേറ്റ് മോണിറ്ററിങ്, ബ്ലൂടൂത്ത് കോളിംഗ്, ഓക്സിജൻ SpO2 എല്ലാം വരുന്ന ഒരു ഗംഭീര റോളക്സ് മാതിരി ഉള്ള ഒരു ലക്ഷറി വാച്ച് ഫയർബോൾട്ട് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരികയാണ്. നമുക്കറിയാൻ പറ്റൂല, ഇതിന് ആവശ്യക്കാരുണ്ടാവും. അപ്പം ഐ എം ജസ്റ്റ് എ മെസ്സഞ്ചർ. ഞാൻ വെറും ഒരു ദൂതൻ മാത്രം നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾക്ക് വേണോ? ഗെറ്റ് ഇറ്റ്. ഫയർബോൾട്ട് ബ്ലിസാർഡ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കേണ്ട. പൊളി സാധനം. സഫയർ ക്രിസ്റ്റലാണെന്ന് തോന്നുന്നു കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് ആയിരിക്കും. ഓ മൈ ഗോഡ്. യാ, സോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. എൻ്റെ സ്ക്രീൻ വരെ അടിച്ചു പോയി. Oh, by the way, how's my new monitor? It's my new monitor. It is a Samsung S8 Viewfinity. ഞാൻ ഭയങ്കരമായിട്ട് ഗെയിമൊന്നും കളിക്കാത്ത ഒരാളായതുകൊണ്ട് എനിക്ക് 120 Hz 240 Hz ഒന്നും വേണം. പക്ഷേ ഐ നീഡഡ് DCI P3 98% ആണ് ഇതിൽ കളർ വരുന്നത്. sRGB 100% വരുന്നത്. സോ ഒരു കോണ്ടന്റ് ക്രിയേഷൻ, പ്രൊഡക്ടിവിറ്റി എന്നൊക്കെ രീതി നോക്കുമ്പോൾ ദിസ് ഇസ് എ ഗ്രേറ്റ് മോണിറ്റർ. പിന്നെ ഇങ്ങോട്ട് ടിൽറ്റാവും, അങ്ങോട്ട് ടിൽറ്റാവും, പോക്കാം, താക്കാം, ഇങ്ങനെ തിരിക്കാം, റൊട്ടേറ്റ് അടിക്കാം, അങ്ങനെയൊക്കെ എല്ലാം ചെയ്യാൻ പറ്റും. സോ റിയലി നൈസ്. ഒത്തിരി കത്തിയാണ് കേട്ടോ. 50 എന്തോ ആയി. 32 ഇഞ്ചാണ്. 27 ഇഞ്ചിന് അത്രയും വരത്തില്ല. സോ പ്രൊഡക്ടിവിറ്റി എന്നുള്ള രീതി നോക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ യു ക്യാൻ ഗോ ഫോർ ദിസ് വൺ. വെറുതെ പറയുന്നുള്ളൂ. ബട്ട് ദിസ് ഇസ് ദ ഷോ സ്റ്റോപ്പർ ഫോർ ടുഡേ. ഓക്കെ, ഗോ ഗെറ്റ് യുവർ ഫയർബോൾട്ട് ബ്ലിസാർഡ്. സോ യാ, താല്പര്യമുള്ളവർക്ക് ചിലും